river crossing problems relative velocity ayittu bendhapettu varuna nalla oru vibhagam problem chodikkuna oru section aanu river crossing problem nu vachale appo ee oru type of problem kooduthalayi chodikkunnathu higher secondary exam inalla entrance oriented aayittulla exams inu competitive exams inu nalla oru section question varuna oru topic aanu river crossing problem nu vachiyyanale अब इतना सेंशनस नर प्रॉब्लम चौदह अब आद्य टाइप नमु टेक्स्ट बंदर क्वस्टन पर अब इतर रिवर संगल रिवर ओरा नींपा कह अलग बोटि अलग अवर जीविक नींपा पेटना वेलोसीटी या वि एस वेलोसीटी ऑफ द स्विमर रीती वि एस कटिकिड़ वेरा मूव पेटना वेलोसीटी वि एस मनस आवा बोट आवाम वे आवाम निश्चल कस्तुव वेलोसीटी वि एस इंप नमक और नदी लूटे आदि रईट सैडिलेट स्विमी कहना अद्हे वेलोसीटी नदी वेलोसीटी सें डन वेगत कूड़ल इन ओपोसीट डन ओपोसीट नींदी वरुद अद्हति वेलोसीटी वि एस रिवरी वेलोसीटी वे वालू रिंग डिफरस अब नींद वरान भर प्रयास अब इन नमुक नोक रिवर क्रॉस कंशन रिवर क्रॉस कंशन अब रिवर क्रॉस कंशन कहना या आड़कों अद मूव पेट वेलोसीटी वि एस इवे या റിവറിന്റെ വിഡ്ത് w എന്ന് എടുക്കുന്നു ഇനി ദേയം ഈ റിവർ ഫ്ലോ ചെയ്യുന്നു എന്നും കൂട സങ്കൽപ്പിക്കുക അപ്പോൾ റിവർ ഇങ്ങോട്ട് ഫ്ലോ ചെയ്തു പോവുകയാണ് വെലോസിറ്റി ഓഫ് ദി വാട്ടർ ഈസ് vw വെലോസിറ്റി ഓഫ് വാട്ടർ ഈസ് vw അപ്പോൾ ഇനി നോക്കി ഇദ്ദേഹം ഇവിടെ നിന്ന് vs എന്ന വെലോസിറ്റിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റിവറിന്റെ വെലോസിറ്റി ഉണ്ടല്ലേ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങോട്ട് ആരുടെ വെലോസിറ്റി ഉണ്ട് റിവറിന്റെ വെലോസിറ്റി ഉണ്ട് വെലോസിറ്റി ഓഫ് വാട്ടർ अब ई रु वेलोसीटी रिसल्टंट आदक्टीव वेलोसीटी एन इतना अद्हे रिसल्टेंट वेलोसीटी अब नेरे स्विम ई करेल श्रमित आलता इवे श्रमित आंत संभव इवे वाटर वेलोसीटी रिसल्टेंट आक्टीवे अद्हमेपड़ दा ईर स्थल ईर डिस्टेंस ड्रिफ्ट डी ए ड्रिफ्ट डी ए अब ईर डिस्टेंस कारण आरान वेलो वेलोदा इोटे आरे संभव इोटर फोर्स कारण अद चरी इवे अब इन और तोणी और वंजी कड़े आल मत स्थल वंजी को इवड़ आलका इवे अदरे तुंगे इतर दूर आवड़े आड़कोटी कहूँ अदरक्षन अद्हे इन वे नींद अल वो पा इोटे इत्र डिस्टन इपुर अदर ईर डिस्टेंस ड्रिफ्ट इत्र दूर उल्ले ड्रिफ्ट इवे आदमे आ ड्रिफ्ट डिस्टेंस ओपोसीट डायरेक्शन अद्हम इोटे इोटे तुयम एंत संभव इन वेलोसीटी वे वेलोसीटी एट सैडिले वे वेलोसीटी रईट सैडिले वि डब्ल्यू रिटे रिसल्टेंट अदा पटो ई रिसल्टे वेलोसीटी इोटे कदोट मूव वेलम तल इोटा इोट मूव वेलम तल इोटा इोट मूव इोटा अद्हेपा पेरे अड़ एंड मर करपा पेट एम इदेहति रु पाते पाति अद्हम षोटस्ट डिस्टी रामा पाति अद्हम षोटस्ट डिस्टन कवर वाले कुछ दूर कवर अद्हमे अगे वाले कुछ दूर कवर अपरतेमें अदा नींदी स्ट्रीमें अक्रोसाइट नींदी इोटल स्ट्रीम वेलो अक्रोसाइट अदर्तको अद्हम लफ्ट सैडु तुंग अद्हे लेस डिस्टेंस वाले चेरिया डिस्टेंस कवर एवडे मरकर इवे ट्रावल्स ए ग्रेटर डिस्टेंस इवे कूड़ा डिस्टेंस ट्रावल इवेपा इत्र दूर कड़ा ट्रावल्स ए ग्रेटर डिस्टेंस
അപ്പോൾ ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, ഇത് ലെസ്സർ പാത്ത് ആണ്, ലീസ്റ്റ് ഡിസ്റ്റൻസ് ആണ്. ലീസ്റ്റ് ഡിസ്റ്റൻസിൽ അദ്ദേഹത്തിന് മറുകരയിൽ എത്തണമെന്നുണ്ടെങ്കിൽ ദിസ് ഈസ് ദ പാത്ത് ആൻഡ് ദിസ് ഈസ് ദ വെലോസിറ്റി. ഈ രീതിയിൽ വെലോസിറ്റിയും വരണം, ഈ ഒരു പാത്തും അദ്ദേഹത്തിന് ഫോളോ ചെയ്യണം. അടുത്തൊരു ക്വസ്റ്റ്യൻ വരും, ഇവിടെയാണോ സമയം കൂടുതലെടുക്കുന്നത്, ഇവിടെയാണോ സമയം കൂടുതലെടുക്കുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ വരും. അപ്പോൾ നമുക്ക് രണ്ട് കണ്ടീഷനിലുമുള്ള സമയം കണ്ടെത്തണം. ഇവിടെ ടൈമിൻ്റെ ഇക്വേഷൻ എന്താ, ടൈം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ, ടൈം ഈസ് ഈക്വൽ ടു ഡിസ്പ്ലേസ്മെൻറ്റ് ഡിവൈഡഡ് ബൈ വെലോസിറ്റി. ഈ ഡിസ്പ്ലേസ്മെൻറ്റ് ഡിവൈഡഡ് ബൈ വെലോസിറ്റി അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ സ്പീഡ് എന്ന ഇക്വേഷനൊക്കെ നമ്മൾക്ക് എടുക്കുമ്പോൾ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ സ്പീഡ് വലിയ പ്രശ്നമില്ലാതെ പോകും, കാര്യം സ്കെയിലേഴ്സ് ആണ്. ഡിസ്പ്ലേസ്മെൻറ്റ് ഡിവൈഡഡ് ബൈ വെലോസിറ്റി നമ്മൾ എടുക്കുമ്പോൾ ഈ ഡയറക്ഷനിലുള്ള ഡിസ്പ്ലേസ്മെൻറ്റിനെ ആ ഡയറക്ഷനിലുള്ള വെലോസിറ്റി കൊണ്ട് മാത്രമേ ഡിവൈഡ് ചെയ്യാൻ നമുക്ക് അധികാരമുള്ളൂ, അല്ലാതെ ഈ ഡയറക്ഷനിലേക്ക് പോകുന്ന ഡിസ്പ്ലേസ്മെൻറ്റിനെ ഈ ഡയറക്ഷനിലേക്ക് പോകുന്ന വെലോസിറ്റി കൊണ്ട് ഡിവൈഡ് ചെയ്യാനുള്ള അധികാരം നമുക്കില്ല. ബോത്ത് ഷുഡ് ബി ഇൻ സെയിം ഡയറക്ഷൻ. ഇപ്പോൾ രണ്ടുപേരും എന്തി തന്നെ ആയിരിക്കണം, ഒരേ ഡയറക്ഷനിൽ തന്നെ ആയിരിക്കണം. ഓർമ്മിച്ച് വയ്ക്കേണ്ട കാര്യമാണ്, ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്, ടൈം കണ്ടുപിടിക്കാൻ വേണ്ടി ഡിസ്പ്ലേസ്മെൻറ്റ് ഡിവൈഡഡ് ബൈ വെലോസിറ്റി എന്ന ഇക്വേഷൻ നമ്മൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ വെക്ടേഴ്സ് വരുന്ന ഇക്വേഷൻ എടുക്കുമ്പോൾ രണ്ടുപേരും സെയിം ഡയറക്ഷനിലാണ് എന്ന് ഉറപ്പിക്കണം, അല്ലെങ്കിൽ തെറ്റുപറ്റും. അപ്പോൾ നമുക്ക് ഈ സൈഡിലുള്ള ഡയറക്ഷൻ ടൈം കണ്ടുപിടിക്കണം, ഈ ഒരു മെത്തേഡിലുള്ള ടൈം. അപ്പം ഇവിടുത്തെ ടൈം എന്ന് വെച്ചാൽ എന്താണ്, ടി വൺ ഈസ് ഈക്വൽ ടു ഡിസ്പ്ലേസ്മെൻറ്റ്, ഇവിടെ മുതൽ ഇതുവരെ എത്താനെടുത്ത ഡിസ്പ്ലേസ്മെൻറ്റ്, ഇവിടെ മുതൽ മറുകരയിലേക്കാനെടുത്ത ഡിസ്പ്ലേസ്മെൻറ്റ് എത്രയാണ്, ഡബ്ല്യു ഡിവൈഡഡ് ബൈ ആ ഡയറക്ഷനിലേക്കുള്ള വെലോസിറ്റി വി എസ്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഡിസ്പ്ലേസ്മെൻറ്റ് ഇത് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ദിസ് ഡയഗണൽ പാത്ത് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ദിസ് ഡയഗണൽ പാത്ത് എന്താണ്, ഇതിനെ നമുക്ക് ഞാൻ ഒരു ആർ എന്ന് ചുമ്മാ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്, ആർ ഡിവൈഡഡ് ബൈ ഈ വെലോസിറ്റി കൊടുക്കേണ്ടി വരും. ഈ വെലോസിറ്റി എന്ന് വെച്ചാൽ ഇതിനെ ഒരു കോസ് തീറ്റ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ വി എസ് കോസ് തീറ്റ എന്നൊക്കെ എഴുതാം, തീറ്റയുടെ ചേർന്ന് നിൽക്കുന്ന കോസ് കമ്പോണന്റ് ആണ് എങ്കിൽ ഇതിനെ വി എസ് കോസ് തീറ്റ എന്ന് എഴുതാം. കാര്യം ഈ ഡയറക്ഷനിലെ ഡിസ്പ്ലേസ്മെന്റ് എങ്കിൽ ആ ഡയറക്ഷനിലെ വെലോസിറ്റി കൊണ്ട് മാത്രമേ ഡിവൈഡ് ചെയ്യാൻ നമുക്ക് അധികാരമുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ എടുത്ത എന്താണ്, ദിസ് ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ ആ ഡയറക്ഷനിലുള്ള വെലോസിറ്റി എന്താണ് വി എസ്, ഡബ്ല്യു ഡിവൈഡഡ് ബൈ വി എസ് ഈസ് ദ ഫസ്റ്റ് ടൈം. ഫസ്റ്റ് ടൈം എന്ന് വെച്ചാൽ എന്താണ്, ഡബ്ല്യു ഡിവൈഡഡ് ബൈ വി എസ്. ഇനി ഇവിടുത്തെ ടൈം ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം, ടി ടു. ടി ടു ഈസ് ഈക്വൽ ടു എന്താണ്, ഇതെല്ലാം സെയിം ആണ് അല്ലേ, വ്യത്യാസമൊന്നുമില്ല, അത് നദിയൊക്കെ ഒരേ നദി തന്നെയാണ്. വി എസും വി ഡബ്ല്യു ഒന്നും വ്യത്യാസമൊന്നും വരുന്നില്ല. ഇവിടുത്തെ ടൈം എന്ന് വെച്ചാൽ എന്താണ്, ഡിസ്പ്ലേസ്മെന്റ് ഡബ്ല്യു ഡിവൈഡഡ് ബൈ ഈ ഡയറക്ഷനിലുള്ള വെലോസിറ്റി. ഈ ഡയറക്ഷനിലുള്ള വെലോസിറ്റി എന്ന് വെച്ചാൽ എന്താണ്, ഇത് തീറ്റ ആണെങ്കിൽ, ഈ ആംഗിൾ തീറ്റ ആണെങ്കിൽ ഈ കമ്പോണന്റ് ആരുടെയും തീറ്റയോട് ചേർന്ന് നിൽക്കുന്ന കമ്പോണന്റ് വി എസ് കോസ് തീറ്റ, അതിന് പെർപ്പെൻഡിക്കുലറായി നിൽക്കുന്ന ഈ ഒരു കമ്പോണന്റ് ആണ് വി എസ് സൈൻ തീറ്റ, അത് ആവശ്യമില്ല നമുക്ക് വേണ്ട. അപ്പോൾ വി എസ് കോസ് തീറ്റ ഇവിടെ എന്ത് വരും, വി എസ് കോസ് തീറ്റ. ഇപ്പോൾ തീറ്റ ഒരു ആംഗിൾ വരും, തീറ്റ ഒരു ആംഗിൾ വരുന്ന സമയത്ത് അത് ചിലപ്പോൾ 1/2 ആവോ, 1/√2 ആവോ, √3/2 ആവോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വാല്യൂസ് വന്ന് തീറ്റ വരുന്നതനുസരിച്ച് വി എസ് കുറഞ്ഞുകൊണ്ടിരിക്കും, കാര്യം കോസ് ആണ്. അപ്പോൾ വി എസ് ആണ് വലുത്, വി എസ് കോസ് തീറ്റ ചെറുതുമാണ്. വി എസ് വലുതും വി എസ് കോസ് തീറ്റ ചെറുതുമാണ്. അപ്പോൾ എന്താണ്, ആരായിരിക്കും ഇവിടെ വലിയ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വലിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ട്, സോറി, ഇത് ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ഈ ടി ടു എന്ന് വെച്ചാൽ ഒരു വലിയ ക്വാണ്ടിറ്റി ആയിരിക്കും. കാരണം വി എസ് എന്ന് പറയുന്നത് വലിയ വെലോസിറ്റിയും വി എസ് കോസ് തീറ്റ എന്നുള്ളത് ചെറിയ വെലോസിറ്റിയും ആയത് കാരണം എന്ത് സംഭവിക്കും, ദിസ് ടി വൺ ഈസ് ലെസ് ദാൻ ടി ടു. ടി വൺ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, ചെറുതും ടി ടു എന്ന് വെച്ചാൽ വലുതുമായിരിക്കും. എന്താ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു സാഹചര്യത്തിൽ എക്രോസ് ആയി നീന്തുമ്പോൾ ചെറിയ സമയം കൊണ്ട് അങ്ങ് അക്കരെ എത്താൻ പറ്റും. ഇവിടെയാണെങ്കിൽ ലെസർ പാത്ത് ആണെങ്കിലും ടൈം എന്ന് വെച്ചാൽ എന്തായിരിക്കും, ഗ്രേറ്റർ ടൈം ആയിരിക്കും. അപ്പോൾ ദിസ് ഈസ് ലെസർ ഡിസ്റ്റൻസ് ആൻഡ് ദിസ് ഈസ് ലെസർ ടൈം. ഇത് ചെറിയ സമയം കൊണ്ട് എത്തുന്നതും ഇത് ചെറിയ ഡിസ്റ്റൻസ് കൊണ്ട് എത്തുന്നതുമാണ്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് പോകാതെ നല്ലപോലെ ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഡൗട്ട് വരും, ഇവിടെ ഡിസ്റ്റൻസ് കൂടുതലല്ലേ, ഇവിടെ ഡിസ്റ്റൻസ് കുറവല്ലേ, അപ്പോൾ ഇവിടെ അല്ലേ കൂടുതൽ ടൈം എടുക്കേണ്ടി വരുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കുക, ഇവിടെ ആക്ട് ചെയ്യപ്പെടുന്ന വെലോസിറ്റി എന്താണ്, രണ്ട് വെലോസിറ്റിയുടെയും കൂടെ റിസൾട്ടൻ്റ് ആണ്, വി എസിൻ്റെയും ബി ഡബ്ല്യുടെയും കൂടെ റിസൾട്ടൻ്റ് ആണ് ഈ ഇവിടെ കിട്ടുന്ന വെലോസിറ്റി. വെലോസിറ്റി കൂടിക്കഴിഞ്ഞാൽ ടൈം എന്ത് ചെയ്യും, കുറയും. അതാ ഇവിടെ ലെസർ ടൈം വരാൻ കാരണം. ഇവിടെ എന്തുകൊണ്ടാണ് കൂടുതൽ സമയം എടുക്കുന്നത്, ഇവിടെ നമുക്ക് കിട്ടുന്ന വെലോസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിൻ്റെയും ഒരു ഡിഫറൻസ് ആണ്, ബിക്കോസ് ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടുമാണ്, ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്, ഏകദേശം ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടുത്തെ വെലോസിറ്റി കുറവാണ്, വെലോസിറ്റി കുറവായത് കാരണം
ഹിയർ ഇറ്റ് ഇസ് എ ഗ്രേറ്റർ ടൈം. ഇവിടെ എന്ത് ടൈം ആയിരിക്കും, കൂടുതൽ സമയമായിരിക്കും എടുക്കുന്നത്. ഈ രണ്ടിൻ്റെ ഇക്വേഷനൊക്കെ നമുക്കൊന്ന് കണ്ടുപിടിക്കണം. ഒന്നാമത്തെ കേസ് എന്താണ്? ക്രോസിംഗ് വിത്ത് മിനിമം ടൈം, ചെറിയ സമയം കൊണ്ട് വളരെ പെട്ടെന്ന് അക്കരയ്ക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം എങ്ങനെ സ്വിം ചെയ്യണം, എങ്ങനെ തുഴയണം എന്നുള്ള കാര്യം നമുക്കറിയാം. ഇവിടുത്തെ ടൈം ടി വൺ എങ്ങനെ കണ്ടുപിടിക്കാം? ടി വൺ ഈസ് ഈക്വൽ ടു ഡിസ്പ്ലേസ്മെന്റ് ഡിവൈഡഡ് ബൈ വെലോസിറ്റി എന്ന ഇക്വേഷൻ പ്രകാരം ഡിസ്പ്ലേസ്മെന്റ് ഈസ് ഡബ്ല്യു ഡിവൈഡഡ് ബൈ വെലോസിറ്റി ഈസ് വി എസ്. ഒരേ ഡയറക്ഷനിലുള്ള ഡിസ്പ്ലേസ്മെന്റ്, അതേ ഡയറക്ഷനിലുള്ള വെലോസിറ്റി. ഇനി ഇപ്പം നമുക്കിപ്പോൾ എന്ത് കിട്ടി? അങ്ങ് അക്കരെ എത്താനെടുത്ത സമയം കണ്ടുപിടിച്ചു. ഇനി റിസൾട്ടൻ്റെ വെലോസിറ്റി കണ്ടുപിടിക്കണം. റിസൾട്ടൻ്റ് വെലോസിറ്റി, ഈ റിസൾട്ടൻ്റ് വെലോസിറ്റി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇങ്ങോട്ട് പോകുന്ന വി എസും ഇങ്ങോട്ട് പോകുന്ന വി ഡബ്ല്യുവും ഇങ്ങോട്ട് വരുന്ന റിസൾട്ടൻ്റ് വെലോസിറ്റിയും, ശരിയല്ലേ? ഇതാണ് അദ്ദേഹത്തിൻ്റെ റിസൾട്ടൻ്റ് വെലോസിറ്റി. റിസൾട്ടൻ്റ് വെലോസിറ്റി എങ്ങനെ കണ്ടുപിടിക്കാം? ഇതിൻ്റെ സ്ക്വയർ പ്ലസ് ഇതിൻ്റെ സ്ക്വയറിൻ്റെ റൂട്ട്. ഇതാണ് റിസൾട്ടൻ്റ് വെലോസിറ്റി, ഇസ് റൂട്ട് ഓഫ് വി എസ് സ്ക്വയർ പ്ലസ് വി ഡബ്ല്യു സ്ക്വയർ. ഇതാണ് റിസൾട്ടൻ്റ് വെലോസിറ്റി കിട്ടുന്നത്. ഇപ്പോൾ നമുക്ക് റിസൾട്ടൻ്റ് വെലോസിറ്റി നമുക്ക് കിട്ടി. ഇനി ഇദ്ദേഹം സഞ്ചരിച്ച പാത്ത് ലെങ്ത് ഓഫ് പാത്ത്. ഈ ലെങ്ത് ഓഫ് പാത്തിനെ എല്ലാം അക്ഷരം കൊണ്ട് എഴുതുന്നു. ലെങ്ത് ഓഫ് പാത്ത് കണ്ടുപിടിക്കാൻ ഒരുപാട് മെത്തേഡുകളുണ്ട് കേട്ടോ, പല രീതിയിൽ നമുക്ക് ലെങ്ത് ഓഫ് പാത്ത് കണ്ടുപിടിക്കാം. ഏറ്റവും സിമ്പിൾ മെത്തേഡ്, വെലോസിറ്റി ഉണ്ട് ടൈമും ഉണ്ട്. വെലോസിറ്റിയും ടൈമും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ലെങ്ത് ഓഫ് പാത്ത് കണ്ടുപിടിക്കാം. കാര്യം എന്താണ്? വെലോസിറ്റി ഇൻറ്റു ടൈം. എന്താണ് വെലോസിറ്റി? റൂട്ട് ഓഫ് വി എസ് സ്ക്വയർ പ്ലസ് വി ഡബ്ല്യു സ്ക്വയർ ഇൻറ്റു ടൈം. എത്രയാണ് വെലോസിറ്റി ഇൻറ്റു ടൈം അല്ലേ ഡിസ്പ്ലേസ്മെന്റ് എന്ന് വെച്ചാൽ? ടൈം എന്ന് വെച്ചാൽ ഡബ്ല്യു ഡിവൈഡഡ് ബൈ വി എസ്. മൂന്ന് ഇക്വേഷൻ കിട്ടി. ടൈം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ, റിസൾട്ടൻ്റെ വെലോസിറ്റി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ, ലെങ്ത് ഓഫ് പാത്ത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. ഇനിയിപ്പോൾ എപ്പോഴാണ് എന്തൊക്കെയാണ് കൂടുന്നത്? ടൈം കുറയ്ക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുഴയുടെ വീതി കുറയ്ക്കാം, നടക്കുന്ന കാര്യമല്ല. വെലോസിറ്റി കൂട്ടാൻ പറ്റും അല്ലേ? അപ്പോൾ ടൈം കുറയ്ക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? വെലോസിറ്റി കൂട്ടാൻ പറ്റും. ലെങ്ത് ഓഫ് ദ പാത്ത്, ഷോർട്ടർ ലെങ്ത് കവർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? വെലോസിറ്റി കൂട്ടിയാൽ മതി. ഷോർട്ടർ ലെങ്ത് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഈ ലെങ്ത് കുറയ്ക്കണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് കൂട്ടാം? വെലോസിറ്റി കൂട്ടിയാൽ മതി. ഇതെല്ലാം നമുക്ക് ഈ ഒരു ഇക്വേഷൻസിൽ നിന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് എഴുതേണ്ട ആൻസറാണ്. ഒൻപേഡ് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ എഴുതാൻ പറ്റുന്ന മൂന്ന് ഇക്വേഷനാണ്. അതിൽ നിന്നും വരുന്ന നല്ല ക്വസ്റ്റ്യൻസാണ്, കുഞ്ഞു കുഞ്ഞു നല്ല ക്വസ്റ്റ്യനുകളാണ്. ഈ ലെങ്ത് ഓഫ് പാത്ത് കുറയ്ക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? ഇനി അടുത്തത് ക്വസ്റ്റ്യൻ, ലെങ്ത് ഓഫ് പാത്തിന് എത്രത്തോളം ലെങ്ത് ഓഫ് പാത്ത് കുറയ്ക്കാൻ പറ്റും? ഈ ലെങ്ത് ഓഫ് പാത്ത് കുറയ്ക്കാൻ പറ്റുന്നത് ഡബ്ല്യു വരെ മാത്രമേ കുറയ്ക്കാൻ പറ്റൂ അല്ലേ. ഈ ലെങ്ത് ഓഫ് പാത്ത് എല് കുറഞ്ഞു വന്നാൽ എത്ര വരെ എത്തൂ? ഡബ്ല്യു വരെ എത്തൂ. ഡബ്ല്യുക്കിനേക്കാൾ കുറവാണെന്നുണ്ടെങ്കിൽ അങ്ങ് അക്കരെ എത്തില്ല, അദ്ദേഹം ഇവിടെ ഇങ്ങനെയൊക്കെ എത്തേ ഉള്ളൂ. അതൊക്കെ നിങ്ങൾക്ക് ലോജിക്കായിട്ട് ചിന്തിച്ചെടുക്കാൻ പറ്റുന്ന കുറച്ച് ക്വസ്റ്റ്യനുകളാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത് ഡ്രിഫ്റ്റ് കണ്ടുപിടിക്കണം. ഇവിടുത്തെ ഡ്രിഫ്റ്റ് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? എന്താ ഈ ഡ്രിഫ്റ്റ്? ഡ്രിഫ്റ്റ് ഡി ആണ് കണ്ടുപിടിക്കാനുള്ളത്. ഇവിടെ ഒരു ട്രയാങ്കിൾ കാണാൻ പറ്റും അല്ലേ. ഈ ട്രയാങ്കിളിൽ നിന്നും ടാൻ തീറ്റ എടുത്തേ. ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു ഡിസ്പ്ലേസ്മെന്റ് ട്രയാങ്കിളിനെ സങ്കല്പിച്ച് കഴിഞ്ഞാൽ ഡി അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡഡ് ബൈ അഡ്ജസൻറ്റ് സൈഡ്. തീറ്റയ്ക്ക് ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡഡ് ബൈ അഡ്ജസൻറ്റ് സൈഡ്. ഡി ഡിവൈഡഡ് ബൈ ഡബ്ല്യു ഈസ് ടാൻ തീറ്റ. ഡി ഡിവൈഡഡ് ബൈ ഡബ്ല്യു ഈസ് ടാൻ തീറ്റ. ഇപ്പോൾ നമ്മൾ കണ്ടത് ഡിസ്പ്ലേസ്മെന്റ് ട്രയാങ്കിളാണ്. ഇതിനുള്ളിൽ ഒരു ട്രയാങ്കിളും റോളിങ് ഇരിപ്പുണ്ട്. ഏതാ ട്രയാങ്കിൾ? ദാ ഈ കാണുന്നത് വി എസ് എന്ന വെലോസിറ്റിയാണ്, ഈ കാണുന്നത് വി ഡബ്ല്യു എന്ന റിവറിൻ്റെ വെലോസിറ്റിയാണ്. അങ്ങനെയെങ്കിൽ ഈ ടാൻ തീറ്റ എനിക്ക് എന്തെന്ന് എഴുതാം? ടാൻ തീറ്റ ഈസ് ഈക്വൽ ടു ഓപ്പോസിറ്റ് സൈഡ് ഡിവൈഡഡ് ബൈ അഡ്ജസൻറ്റ് സൈഡ്. ഓപ്പോസിറ്റ് സൈഡ് ഏത് വെലോസിറ്റി? റിവറിൻ്റെ വെലോസിറ്റി അല്ലെങ്കിൽ വാട്ടറിൻ്റെ വെലോസിറ്റി വി ഡബ്ല്യു. ഡിവൈഡഡ് ബൈ അഡ്ജസൻറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ ഏത് വെലോസിറ്റി? സ്വിമ്മറിൻ്റെ വെലോസിറ്റി വി എസ്. ഈ രണ്ട് ഇക്വേഷൻ്റെ കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഡി ഡിവൈഡഡ് ബൈ ഡബ്ല്യു ഈസ് ഈക്വൽ ടു വി ഡബ്ല്യു ഡിവൈഡഡ് ബൈ വി എസ്. കണ്ടുപിടിക്കുന്ന ആരെയാ? ഡ്രിഫ്റ്റിനെ അല്ലേ. അപ്പോൾ ഡ്രിഫ്റ്റ് ഡി ഈസ് ഈക്വൽ ടു എന്ത് കിട്ടും? വി ഡബ്ല്യു ഡിവൈഡഡ് ബൈ വി എസ് ഇൻറ്റു ഡബ്ല്യു. ഡ്രിഫ്റ്റിനുള്ള ഇക്വേഷൻ നമുക്ക് കിട്ടി. ഇതെല്ലാം ഏത് കണ്ടീഷനാണ്? ക്രോസിംഗ് വിത്ത് മിനിമം ടൈമിൻ്റെ കണ്ടീഷനാണ് നമ്മൾ പറഞ്ഞത്. ടൈം പീരീഡിൻ്റെ ഇക്വേഷൻ, റിസൾട്ടൻ്റെ വെലോസിറ്റി ഇക്വേഷൻ, ലെങ്ത് ഓഫ് പാത്തിൻ്റെ ഇക്വേഷൻ, ഡ്രിഫ്റ്റിനുള്ള ഇക്വേഷൻ, ഇത്രയും കാര്യങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ചു നോക്കുക. തീർന്നിട്ടില്ല അല്ലേ. ഇനി എന്താ? ക്രോസിംഗ് വിത്ത് മിനിമം ഡിസ്റ്റൻസ് കൂടെ ഉണ്ട്.
എന്താ കണ്ടീഷൻ? ക്രോസിംഗ് വിത്ത് മിനിമം ഡിസ്റ്റൻസ് ഉള്ളത്. ഇതാണ് പ്രൂഫ് ഒന്നും പറയുന്നില്ല, ഇക്വേഷൻ മാത്രം ഒന്ന് പഠിച്ചു വെച്ചാൽ മതി. ഈ തീറ്റ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ, ദിസ് തീറ്റ ക്യാൻ ബി ഫൗണ്ട് ഔട്ട് ബൈ ദി ഇക്വേഷൻ സൈൻ ഇൻവേഴ്സ് ഓഫ് വി ഡബ്ല്യു ഡിവൈഡഡ് ബൈ വി എസ്. സൈൻ ഇൻവേഴ്സ് ഓഫ് വി ഡബ്ല്യു ഡിവൈഡഡ് ബൈ വി എസ് പ്രൂഫ് ഉള്ളതാണ്, പറയുന്നില്ല, ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. ഇനി അടുത്തത് ടി ടു, ഇവിടെ നിന്ന് ഇവിടെ എത്താൻ എടുക്കുന്ന ടൈം. ടി ടു ഈസ് എന്താണ്? ദിസ് ഡിസ്പ്ലേസ്മെന്റ് ഡബ്ല്യു ഡിവൈഡഡ് ബൈ ഈ ഡയറക്ഷനിലുള്ള വെലോസിറ്റി. വി എസ് കോസ് തീറ്റയുടെ വാല്യൂ കണ്ടുപിടിക്കുമ്പോൾ കിട്ടുന്നതാണ് റൂട്ട് ഓഫ് വി എസ് സ്ക്വയർ മൈനസ് വി ഡബ്ല്യു സ്ക്വയർ. ഇങ്ങനെയാണ് കിട്ടിയതെന്നൊന്നും പ്രൂഫ് ഒന്നും പഠിച്ചു വെക്കേണ്ട ആവശ്യമില്ല, ഇക്വേഷൻ മാത്രം മതി. ടി ടു ഈസ് ഈക്വൽ ടു ഡബ്ല്യു ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് വി എസ് സ്ക്വയർ മൈനസ് വി ഡബ്ല്യു സ്ക്വയർ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട എൻ സി ആർ ടിയുടെ ഒരു പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ട് നോക്കാം. എ മാൻ ക്യാൻ സ്വിം വിത്ത് സ്പീഡ് ഓഫ് 4 km/h ഇൻ സ്റ്റിൽ വാട്ടർ. ഹൗ ലോങ് ഡസ് ഹി ടേക്ക് ടു ക്രോസ് ദ റിവർ 1 km വൈഡ്? ഇഫ് ദ റിവർ ഫ്ലോ സ്റ്റേറ്റ്ലി അറ്റ് 3 km/h ആൻഡ് മേക്സ് സ്റ്റോക്സ് നോർമൽ ടു ദ റിവർ, ഹൗ ഫാർ ഡൗൺ ദി റിവർ ഹി ഗോ വെൻ റീച്ചസ് ദി അതർ ബാങ്ക്? എ മാൻ ക്യാൻ സ്വിം വിത്ത് സ്പീഡ് ഓഫ് 4 km/h. ഒരു മനുഷ്യന് എത്ര കിലോമീറ്റർ പെർ അവറിൽ വേഗതയിൽ, എത്ര വേഗതയിൽ സ്വിം ചെയ്യാൻ പറ്റും? 4 km/h സ്വിം ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു നദി നമ്മുടെ കയ്യിലുണ്ട്, അദ്ദേഹം എന്ത് ചെയ്യാണ്? 4 km/h സ്വിം ചെയ്ത് പോകുന്ന ആളാണ്. സ്റ്റിൽ വാട്ടറിൽ അദ്ദേഹത്തിന് 4 km/h സ്വിം ചെയ്യാൻ പറ്റും. ഹൗ ലോങ് ഡസ് ഹി ടേക്ക് ടു ക്രോസ് ദ റിവർ 1 km വൈഡ്? അപ്പോൾ റിവറിന്റെ വിട്ട് തന്നിട്ടുണ്ട്, 1 km ആണ്. 1 km വിട്ടുള്ള റിവറിന് അദ്ദേഹം ക്രോസ് ചെയ്ത് അന്ന് അപ്പുറത്ത് പോകാൻ എത്ര സമയം എടുക്കുന്നു? അതാ ക്വസ്റ്റ്യൻ. ഇഫ് ദ റിവർ ഫ്ലോ സ്ട്രേറ്റ്ലി ആയിട്ട് 3 km/h റിവറിന്റെ വേഗതയും തന്നിട്ടുണ്ട്. ഹി മേക്സ് സ്റ്റോക്സ് നോർമൽ ടു ദ റിവർ, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം എങ്ങനെയാണ് നീന്തുന്നത്? നോർമൽ ടു ദ റിവർ ആണ് അദ്ദേഹം എങ്ങനെയാണ് നീന്തുന്നത്? നോർമൽ ടു ദ റിവർ ആണ്. അപ്പൊ നോർമൽ ടു ദ റിവർ ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അല്ലെ മിനിമം ടൈമിന്റെ കണ്ടീഷനാണ് വരുന്നത്. അപ്പൊ ഇദ്ദേഹം എവിടെ എത്തും? ഇവിടെ എത്താനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇവിടെ എത്തും, ഇവിടെ എത്തും. കാര്യം ഇവിടെ വാട്ടറിന്റെ വെലോസിറ്റി ഉണ്ട്, ഇത് അദ്ദേഹത്തിന്റെ വെലോസിറ്റി. ക്വസ്റ്റ്യൻ എന്താ? ഹൗ ലോങ് ഡസ് ഇ ടേക്ക് ടു ക്രോസ് ദ റിവർ, റിവർ ക്രോസ് ചെയ്യാൻ അദ്ദേഹത്തിന് എത്ര സമയം എടുക്കുമെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ ടി വണ് കണ്ടുപിടിക്കണം, ഒന്നാമത്തെ കാര്യം ടി വണ് കണ്ടുപിടിക്കണം. പിന്നെ എന്താ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ? ഹൗ ഫാർ ഡൗൺ ദ റിവർ ഹി ഗോ വെൻ റീച്ചസ് ദി അതർ ബാങ്ക്? ഹൗ ഫാർ ഡൗൺ ദ റിവർ ഹി ഗോ, ഡൗൺ ദ റിവർ എന്ന് വെച്ചാൽ വെള്ളം ഇങ്ങോട്ടാ ഒഴുകുന്നില്ലേ, അപ്പൊ താഴേക്കാണ് ഒഴുകുന്നത്. താഴേക്ക് എത്ര ഡിസ്റ്റൻസ് അദ്ദേഹം മൂവ് ചെയ്യും മറുകരയിൽ എത്തുമ്പോൾ? താഴേക്ക് എത്ര ഡിസ്റ്റൻസ് അദ്ദേഹം മൂവ് ചെയ്യും മറുകരയിലേക്ക് എത്തുമ്പോൾ? ദറ്റ് മീൻസ് ഡ്രിഫ്റ്റ് ആ കണ്ടുപിടിക്കാനായിട്ടുള്ളത്. ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുക, അത് ഉൾക്കൊള്ളാൻ നിങ്ങളെ കൊണ്ട് പറ്റണം, ഇല്ലെങ്കിൽ ചോദിക്കുക. ഡ്രിഫ്റ്റ് ആ കണ്ടുപിടിക്കാനായിട്ടുള്ളത്, ഇപ്പോൾ ഡ്രിഫ്റ്റ് കണ്ടുപിടിക്കാം, ടൈം കണ്ടുപിടിക്കണം, ഡ്രിഫ്റ്റും കണ്ടുപിടിക്കണം. ഡേറ്റാസ് എന്തൊക്കെയാ? ഡേറ്റാസ്, വെലോസിറ്റി ഓഫ് ദ സ്വിമ്മർ ഇൻ സ്റ്റിൽ വാട്ടർ ഈസ് 4 km/h, വെലോസിറ്റി ഓഫ് ദ വാട്ടർ ഓർ ദ റിവർ ഈസ് 3 km/h, വിത്ത് ഡബ്ല്യു ഇസ് ഈക്വൽ ടു എന്താ തന്നിട്ടുള്ളത്? വിത്ത് ഡബ്ല്യു ഇസ് ഈക്വൽ ടു 1 km. വേണമെങ്കിൽ എസ് ഐ യൂണിറ്റിലോട്ടൊക്കെ കൺവെർട്ട് ചെയ്ത് ചെയ്യാം, എസ് ഐ യൂണിറ്റിലോട്ട് കൺവെർട്ട് ചെയ്ത് ചെയ്യാൻ, അല്ലെങ്കിൽ മിനിറ്റിലോ എങ്ങനെയാണോ എസ് ഐ യൂണിറ്റിൽ കൺവെർട്ട് ചെയ്യേണ്ടതാണ് കറക്റ്റ് മെത്തേഡ്. പക്ഷേ എൻ സി ആർ ടിയുടെ അതേ മെത്തേഡിൽ പോയി കഴിഞ്ഞാൽ ടൈം നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ടൈം ഈസ് ഈക്വൽ ടു ഡബ്ല്യു ഡിവൈഡഡ് ബൈ വി എസ്, ശരിയല്ലേ? ഡബ്ല്യു ഡിവൈഡഡ് ബൈ ആ ഡയറക്ഷനിലെ വെലോസിറ്റി വി എസ്. ഡബ്ല്യു ഇസ് 1 km ഡിവൈഡഡ് ബൈ വെലോസിറ്റി എത്രയാണ്? വെലോസിറ്റി, വെലോസിറ്റി ഇസ് 4 km/h. അപ്പൊ എന്ത് കിട്ടും? 1/4 hr എന്ന് കിട്ടും. ഈ 1/4 hr എന്ന് വെച്ചാൽ എന്താണ്? കാൽ മണിക്കൂർ. 1/4 hr എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര മിനിറ്റ് ആണ്? 15 minutes. 15 minutes എടുക്കും അദ്ദേഹത്തിന് എന്തിന്? ഇവിടെ നിന്ന് മറുകരയിലേക്ക് എത്തിപ്പോവാനായിട്ട്. പ്രശ്നമില്ലല്ലോ. ഇനി എന്ത് ചോദിച്ചിട്ടുണ്ട്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് ഡ്രിഫ്റ്റ് കണ്ടുപിടിക്കണം. ഡ്രിഫ്റ്റ് കണ്ടുപിടിക്കാനായിട്ട് എന്താ ഡ്രിഫ്റ്റിന് ഇക്വേഷൻ നമ്മൾ പഠിച്ചത്? ഡ്രിഫ്റ്റ് ഡി ഇസ് ഈക്വൽ ടു വി ഡബ്ല്യു ഡിവൈഡഡ് ബൈ വി എസ് ഇൻ ടു ഡബ്ല്യു. ഡ്രിഫ്റ്റ് ഡിക്കുള്ള ഇക്വേഷൻ നമ്മൾ എന്താ കണ്ടുപിടിച്ച് വെച്ചിട്ടുള്ളത്? ഡ്രിഫ്റ്റ് ഡി ഇസ് ഈക്വൽ ടു വി ഡബ്ല്യു ഡിവൈഡഡ് ബൈ വി എസ് ഇൻ ടു ഡബ്ല്യു. വി ഡബ്ല്യു എത്രയാണ്? വി ഡബ്ല്യു ഇസ് 3 ÷ VS = 4 × 1. സോ ദ ആൻസർ ഈസ് 3/4. ഡിസ്റ്റൻസ് നമ്മൾ കൊടുത്തത് വെലോസിറ്റി കിലോമീറ്റർ പെർ അവറിലും ഇദ്ദേഹം കിലോമീറ്ററിലുമാണ്. സോ ഈ കിട്ടുന്ന ഡിസ്റ്റൻസ് ഇത് തന്നെയായിരിക്കും, കിലോമീറ്ററിൽ തന്നെയായിരിക്കും. അപ്പോൾ 3/4 km, 3/4 km എന്ന് വെച്ചാൽ എത്ര മീറ്റർ ആണ്? 750 meters.
750 മീറ്ററിലാണ് അദ്ദേഹം അങ്ങ് അപ്പുറത്ത് എത്തിയത്. എന്തുകൊണ്ടാണ് 750 ഇടുന്നു ഇടുന്നു വന്നു? 3.4 കിലോമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 3.4 ഇൻറ്റു കിലോ ഈസ് 10^3 എന്ന് പഠിച്ചിട്ടുണ്ട്. 10^3 മീറ്റർ. അപ്പം എന്ത് കിട്ടും? 3/4 ഇൻറ്റു 1000 മീറ്റർ. 3/4 ഇൻറ്റു 1000 ആണ് എന്ത്? 750 മീറ്റർ. ഇനി എങ്ങനെ വന്നു ചോദിച്ചാൽ 4000 കൊണ്ട് വെട്ടിയാൽ ഇവിടെ 250 എന്ന് കിട്ടും. 250 ഇൻറ്റു 3 ചെയ്താൽ 750 എന്ന് കിട്ടും. സോ ദ ആൻസർ ഈസ് 750 മീറ്റർ. അത്രയൊന്നും പോകണ്ട, ഡയറക്റ്റ് എഴുതാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ദ ആൻസർ ഈസ് 750 മീറ്റർ. ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം, ഇദ്ദേഹം ഇവിടെ എത്താൻ ആഗ്രഹിക്കുന്ന ആളാണ്. അദ്ദേഹമായി ഇവിടെ എത്തിയത് 750 മീറ്റർ ദൂരം, 3/4 കിലോമീറ്റർ ദൂരെ അദ്ദേഹം എത്തിയത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത് പുഴയിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണമെന്നുള്ളത്. നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും അല്ല നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്, വേറെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും എത്തിക്കുന്നത്. അതുകൊണ്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈ പ്രോബ്ലം ഒക്കെ ആലോചിക്കുക. ശേഷം ഈ പ്രോബ്ലം നന്നായിട്ട് ശ്രദ്ധിച്ചു, ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക.